റിപ്പോർട്ട് നോക്കാം. മഞ്ഞപ്പിത്തം ബാധിച്ച് കിടന്നു പോയപ്പോൾ സൂസിയുടെ ദുഃഖം വീടിൻ്റെ താളം തെറ്റുന്നത് ആലോചിച്ചായിരുന്നു. വെങ്ങൂർ നിവാസിയായ സൂസിക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ചികിത്സ. രാവിലെ 8-7 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് എല്ലാം റെഡിയാക്കിയിട്ട് പോകാം. വൈകിട്ട് വന്ന് ഞങ്ങൾ ഡ്രസ്സെല്ലാം പുള്ളിക്കരുത്തി കഴുകി തരി തേച്ചേരി എല്ലാം ചെയ്യണം. ഞങ്ങളൊന്നും ഇതേവരെ അങ്ങനെ ആ ഭാഗത്തേക്ക് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായില്ല. ചൂടം വെള്ളം അല്ലാണ്ട് പുള്ളിക്കരുത്തി കഴിക്കത്തില്ല. കുടിക്കാനായാലും കമ്പനി പോകണം, ഇവിടുന്ന് വെള്ളം കൊണ്ടേ പോകുള്ളൂ. ഇത്തന്ന് പുള്ളിക്കരുത്തിക്ക് ഒരു ആവശ്യം വന്നു. കമ്പനി പോയിട്ട് വന്ന ശനിയാഴ്ച, തിങ്കളാഴ്ച ഇവിടെ പൂങ്ങാലി ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് കണ്ട് ഇപ്പം അവർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 3 ദിവസത്തെ കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്ന് 1-2 സ്റ്റേ ചെയ്ത് കഴിഞ്ഞ് മരുന്ന് വാങ്ങാൻ മേടിക്കാൻ പറഞ്ഞ് പുറത്തുനിന്ന് 2 കൂട്ടം മരുന്ന് എഴുതി തന്നു. 2 ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ഗ്ലൂക്കോസൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റണമെന്നായിരുന്നു പുള്ളിക്കാരിക്ക്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു 6 വീട്ടുകാരുണ്ടായിരുന്നു ഞങ്ങളെ കൂടാതെ തന്നെ കോട്ടയത്ത്. എന്നാൽ ആൾക്കാരൊക്കെ പരിചയക്കാരൊക്കെ കൂടുതലുള്ളതുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങൾക്ക് പോലും മുന്നിൽ പറഞ്ഞാലും കാര്യങ്ങൾക്കും അഥവാ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരാളുങ്ങൾ പോന്നാലും അത്യാവശ്യം അടുത്തുള്ള ആൾക്കാരുള്ളതുകൊണ്ട് ഒരു ഇതൊക്കെ കിട്ടി. അങ്ങനെ ഇപ്പോൾ അടുത്ത് ഞങ്ങളുടെ വീടുണ്ട്. പുള്ളിക്കാരത്തി എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കി തരും. ഞങ്ങളോട് ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കുക അത്രേ പറ്റുള്ളൂ. നമുക്ക് കറി ഉണ്ടാക്കണമെന്ന് അറിയാം. വെള്ളമുള്ള ആര് പറഞ്ഞു എല്ലാം പുള്ളിക്കാരത്തി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഞങ്ങളുടെ ബുദ്ധിമുട്ടാണെന്നൊരു പ്രയാസം കൂടുതൽ. ഞാനിങ്ങനെ ആയിപ്പോയതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടായില്ലോ എന്നുള്ളൊരു ഇത്. ഞങ്ങൾക്കൊണ്ട് ബുദ്ധിമുട്ട് പുള്ളിക്കാരത്തി എന്തായാലും ഞങ്ങളുടെ ബുദ്ധിമുട്ട് പ്രശ്നമല്ല. പുള്ളിക്കാരത്തി ഓക്കെ ആയി കിട്ടിയ എന്നുള്ളൊരു ചിന്തയുള്ളൂ ഞങ്ങൾക്ക്.